എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വാസിറ്റ് വെറ്റ്ലാൻഡ് എന്ന ഷാർജയിലെ ഒരു സ്ഥലത്തോട്ടാണ് പോകുന്നത്. അപ്പോൾ ഇത് ഷാർജ അജ്മാൻ ബോർഡറിലാണ് വരുന്നത്. കുറേ ബേർഡ് സാങ്ച്വറി എന്ന് പറയാം. കുറച്ച് പക്ഷികളെയൊക്കെ അവിടെ സംരക്ഷിക്കുന്നുണ്ട്. കുറച്ച് മൈഗ്രേറ്റ് ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ നല്ലൊരു സ്ഥലമാണ് കാണാൻ. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കിയിട്ട് വരാം. ഓക്കെ, അതിനു മുമ്പായിട്ട് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ബെൽ ബട്ടൺ കാണും, അവിടെ പ്രസ് ചെയ്താൽ ഫ്യൂച്ചറിലുള്ള നോട്ടിഫിക്കേഷനൊക്കെ കിട്ടും. സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിൽ ഷെയർ, ലൈക്കും കമൻറ്റ് ചെയ്യുക. നമുക്ക് ഒന്ന് പോയി നോക്കാം. ഇന്ന് നമ്മൾ ഷാർജയിലെ ഒരു പക്ഷി സങ്കേതം എന്നറിയപ്പെടുന്ന ഒരു ചെറിയൊരു പക്ഷി സങ്കേതത്തിലോട്ടാണ് പോകുന്നത്. അവിടെ കുറച്ച് പക്ഷികളെയൊക്കെ അവർ സംരക്ഷിക്കുന്നുണ്ട്. കുറച്ച് പക്ഷികൾ അവിടെ മൈഗ്രേറ്റ് ചെയ്ത് വരുന്നുണ്ടെന്ന് പറയുന്നു. ഒരു 350 സ്പീഷീസ് പക്ഷികൾ അവിടെ ഉണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ ഇപ്പം കുറച്ചൊക്കെ ഉള്ളെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെ ഒരു പക്ഷി സങ്കേതത്തിലോട്ടാണ് പോകുന്നത്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ നമുക്ക് കുറച്ച് എഡ്യൂക്കേഷണലായിട്ടും കാര്യങ്ങൾ പഠിക്കാനുണ്ട്. പിന്നെ നമുക്ക് എൻജോയ് ചെയ്യാൻ, പക്ഷികളെയൊക്കെ കണ്ട് നടക്കാം. ഇൻഡോറിലും പോകാം, ഇങ്ങനെ പക്ഷികളെ കാണാം. പിന്നെ ഔട്ട്ഡോറിൽ നമ്മൾ അവിടെ ഒരു ഗൈഡ് കൊണ്ടുപോകും. അവിടുത്തെ ഒരു ഓപ്പൺ ആയിട്ടുള്ള ഒരു വണ്ടിയിൽ കുറച്ച് ഔട്ട്ഡോറിലൊക്കെ പോയി കാണിക്കും. അപ്പോൾ അങ്ങനെയുള്ള ഒരു പക്ഷി സങ്കേതത്തിലോട്ടാണ് പോകുന്നത്. അപ്പോൾ ഷാർജ നോർത്തേൺ സൈഡിലോട്ടാണ് പോകുന്നത്. അപ്പോൾ ഷാർജ അജ്മാൻ ബോർഡറിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. നമ്മളിപ്പം വാസിറ്റ് വെറ്റ്ലാൻഡിൻ്റെ എൻട്രൻസിലാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. ഇനി അവിടെ നിന്ന് കുറച്ചുകൂടി അങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോൾ നമ്മളൊരു പാർക്കിംഗ് ഏരിയ കാണും. അപ്പോൾ ആ പാർക്കിംഗ് ഏരിയയിൽ നമുക്ക് വണ്ടി ഒന്ന് പാർക്ക് ചെയ്യണം. അപ്പോൾ അവിടെ ഒരു സെക്യൂരിറ്റി നിൽപ്പുണ്ട്. സെക്യൂരിറ്റി ഇങ്ങനെ നമ്മളിങ്ങനെ കാണിച്ചു തരുന്നുണ്ട്, ഇവിടെ വണ്ടി പാർക്ക് ചെയ്യാമെന്നുള്ള സ്ഥലം കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ അവിടോട്ട് നമുക്ക് വണ്ടി ഒന്ന് പാർക്ക് ചെയ്യാം. ആദ്യം നമ്മൾ ഇൻഡോർ ഏരിയയിലോട്ടാണ് പോകുന്നത് പക്ഷികളെ കാണാൻ. അപ്പം കുറച്ച് കഴിഞ്ഞേ ഉള്ളൂ ഔട്ട്ഡോറിലെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾക്ക് ആദ്യം ഇൻഡോർ സൈഡിലോട്ട് പോകാം. അവിടെ ഇൻഡോറിലൂടെ നമുക്കൊന്ന് നടന്ന് നോക്കാം പക്ഷികളെ കാണാനായിട്ട്. നമ്മൾ ആദ്യം ഇൻഡോറിലോട്ട് ചെല്ലുമ്പം അവിടെ ഒരു ചെറിയ ഒരു മോഡലൊക്കെ വാസിറ്റ് വെറ്റ്ലാൻഡിൻ്റെ അവർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം അത് ആ മോഡലിൽ തന്നെയാണ് അവരിത് ഉണ്ടാക്കി വെക്കുന്നത്. പിന്നെ കുറച്ച് പിള്ളേർക്ക് കളിക്കാനുള്ള കുറച്ച് ഫിംഗർ പ്രിൻ്റൊക്കെ പതിപ്പിക്കാനുള്ള ഈ നാഷണൽ ഫ്ലാഗിൻ്റെ കളറിലുള്ള കുറേ കളേഴ്സൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ പതിപ്പിക്കുന്നുണ്ട്. കുട്ടികളൊക്കെ വന്നിട്ട് ഇതിൽ മുക്കിയിട്ട് അവിടെ കൈ പതിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഒക്കെ ഉണ്ട് ഇവിടെ. ഇൻഡോർ സൈഡിൽ ഒരു സൈഡ് നമുക്ക് ഗ്ലാസ് ആയിരിക്കും, അകത്ത് സ്പീക്കറൊക്കെ ഉണ്ട്. അപ്പോൾ അപ്പുറത്തെ സൈഡിൽ നിൽക്കുന്ന പക്ഷികളുടെ സൗണ്ടൊക്കെ നമുക്ക് ഇവിടെ ഇരുന്ന് അതേപോലെ തന്നെ കേൾക്കാൻ പറ്റും. നമുക്ക് ഈ ക്ലാസ്സിലൂടെ നമുക്ക് എല്ലാത്തിനെയും കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അവിടെ അതിൻ്റെ പേരൊക്കെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ ഗ്ലാസ്സിലൂടെയാണ് പക്ഷികളെ കാണുന്നത്. അപ്പോൾ ദൂരെയൊക്കെ ഓരോ പക്ഷികൾ ഇരിപ്പുണ്ട്. നമുക്ക് അതിനെയൊന്നും ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റത്തില്ല ദൂരെയുള്ളത്. അപ്പോൾ അവിടെ ബൈനോക്കുലേഴ്സൊക്കെ വെച്ചിട്ടുണ്ട് ദൂരെയുള്ളതിനെ നോക്കി കാണാൻ വേണ്ടി. എന്നിട്ട് അതിൻ്റെ ഓരോ ബേർഡ്സിനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടി ഓരോ പേരൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പിള്ളേർക്കൊക്കെ അതൊക്കെ നോക്കി കാണാനും ഒക്കെ ഒരു നല്ല രസമാണ്. അപ്പോൾ അതിൻ്റെ ഓരോന്നിൻ്റെയും പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
ചിലതൊക്കെ അങ്ങ് ദൂരെയായിരിക്കുന്നത്. അപ്പം നമുക്കതിനെ അടുത്ത് കാണണമെങ്കിൽ ബൈനോക്കുലേഴ്സൊക്കെ വെച്ച് നോക്കണം. ഇന്ന് നമുക്ക് കുറച്ച് ലഗൂൺ ബേർഡ്സിനെ പരിചയപ്പെടാം. അപ്പം വെള്ളമൊക്കെ ഉള്ള സ്ഥലത്ത് കാണപ്പെടുന്ന പക്ഷികളാണിത്. അപ്പോൾ അങ്ങനെ കുറച്ച് പക്ഷികളെയൊക്കെ ഇവിടെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെയൊന്ന് നോക്കാം. നമ്മുടെ അവിടെയൊക്കെയുള്ള കൊക്കിൻ്റെ ടൈപ്പൊക്കെയാണ്, കുറേ കൊക്കുകളൊക്കെ കാണാം. അങ്ങനെ വിവിധതരം പക്ഷികളെ നമുക്കിങ്ങനെ കാണാം. ലഗൂൺ ബേർഡ്സിൻ്റെ കൂട്ടത്തിൽ ചിലത് ഈ ഇലയൊക്കെ ഉണക്ക ഇലയൊക്കെ കൂട്ടിയിട്ടിട്ട് അതിൻ്റെ മുകളിൽ ഇങ്ങനെ അടയിരിക്കുന്നതായിട്ട് കാണാം. അത് പരുന്തിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല, അതിലിങ്ങനെ ഇരിക്കുന്നതായിട്ടുള്ള ഉള്ളൂ എടുത്തിട്ടുള്ളൂ. പിന്നെ ഓരോ പക്ഷികളുടെയും മുട്ടയാണെങ്കിൽ ഇവർ ഓരോ ഷോക്കേസ് പോലെ ഇങ്ങനെ വെച്ചിട്ട് അതിൻ്റെ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ കുറച്ച് പക്ഷികളുടെ മുട്ട ഇങ്ങനെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. പിന്നെ അവിടെ ഒരു ഗെയിം ഏരിയ ഉണ്ട്, അത് പിള്ളേർക്കൊക്കെ കളിക്കാൻ. ഏത് പക്ഷിയുടെ മുട്ടയാണ്, ഏത് നെസ്റ്റിലാണ് ഇടേണ്ടതെന്നൊക്കെ പറഞ്ഞ് കുറേ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇൻഡോറിലെ കാഴ്ചകൾ ഏകദേശം നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്. അവിടെ തന്നെ ഒരു കഫറ്റേരിയ ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഔട്ട്ഡോറിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് നമ്മളവിടെ കഫറ്റേരിയയുടെ ആ കോർണറിൽ ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷമാണ് ഔട്ട്ഡോറിലോട്ട് പോകുന്നത്. അപ്പോൾ ഒരു ഉച്ചയ്ക്ക് 2:30 കഴിഞ്ഞതിന് ശേഷമാണ് വണ്ടി വരുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ അതിന് 2:30 കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഔട്ട്ഡോറിലെ കാഴ്ചകൾ കാണാനായിട്ട് അങ്ങോട്ട് പുറത്തോട്ട് ഇറങ്ങി. അപ്പോൾ അവിടെ നമ്മളെ ഒരു ഗൈഡ് കുറേ വണ്ടികളുണ്ട് ഇങ്ങനെ കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ കയറ്റിക്കൊണ്ട് പോവുകയാണ്. ശരിക്കും ഒരു സൈഡ് മൊത്തം ഈ കാട് പോലാണ്, ഈ ഫോറസ്റ്റ് മൊത്തം കാടാണെന്ന് പറയുന്നത് ജഗതിയുടെ ഡയലോഗ് പോലെ. എല്ലാം ഒരു സൈഡ് മൊത്തം കാടാണ്. അപ്പോൾ ഇപ്പുറത്തെ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ ലെഫ്റ്റ് സൈഡ്, നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ വെള്ളം കാണാം, പക്ഷേ റൈറ്റ് സൈഡിൽ മൊത്തം കാടായിരിക്കും, ഒരു കുറ്റിക്കാട് പോലെ ഇരിക്കും, നമ്മുടെ നാട്ടിലത്തെ കാടിന്. നമ്മുടെ ഗൈഡ് ഇവിടെ ഒരു സ്ഥലത്ത് കൊണ്ട് ഇറക്കിയിട്ടുണ്ട്. ഒരു 5 മിനിറ്റാണ് തന്നിരിക്കുന്നത്. 5 മിനിറ്റ് കൊണ്ട് അവിടെ കണ്ടിട്ട് വരണമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പം ഗൈഡ് അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം നമുക്കൊന്ന് പോയി നോക്കാം അവിടെ എന്താണെന്ന്. നമുക്ക് ഇതുവഴി ഇങ്ങനെ വെള്ളത്തിലൊക്കെയുള്ള കുറച്ച് പക്ഷികളെയൊക്കെ വീക്ഷിക്കുക. അപ്പുറത്തെ സൈഡിലുള്ള പക്ഷികളെയൊക്കെ കാണാം. പക്ഷേ ദൂരെയുള്ള പക്ഷികളെ കാണണമെങ്കിൽ ഈ ബൈനോക്കുലറൊക്കെ വെച്ച് നോക്കിയെങ്കിലേ ഒക്കത്തുള്ളൂ. അപ്പോൾ അങ്ങനെ കുറച്ച് പക്ഷികളെയൊക്കെ അവിടെ കാണാം. അവിടെ കാണാൻ പറ്റുന്ന പക്ഷികളുടെ പേരൊക്കെ ഇവിടെ ഓരോന്ന് ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത്രയും പക്ഷികളെ നമുക്കവിടെ കാണാമെന്നാണ് അവർ പറയുന്നത്. ഇനി നമ്മൾ ഗൈഡ് വേറൊരു സ്ഥലത്തോട്ടാണ് കൊണ്ടുപോകുന്നത്. അവിടെ ഇതുപോലെ കുറച്ച് പക്ഷികളെയൊക്കെ കാണാമെന്ന് പറയുന്നു. അവിടെയും ഇതുപോലെ ഒരു 5 മിനിറ്റ് സമയമാണ് തന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങോട്ടേക്ക് പോകാം.
അങ്ങനെ നമ്മൾ ഔട്ട്ഡോറിലെ സെക്കൻഡ് പ്ലേസിൽ എത്തിച്ചേർന്നിരിക്കുവാണ്. അപ്പം നമുക്ക് അവിടെ എന്തൊക്കെയാണെന്ന് നോക്കാം. അവിടെ കുറച്ച് നമുക്ക് ഓപ്പണായിട്ടാണ് കിടക്കുന്നത്. അപ്പം നമുക്ക് ഇങ്ങനെ നടന്ന് എല്ലാം കുറച്ചും കൂടെ അടുത്തായിട്ട് നമുക്ക് പക്ഷികളെയൊക്കെ കാണാം. അപ്പം അങ്ങനെ കുറച്ച് നടക്കാനൊക്കെ ഉണ്ട്. അവിടെയും 5 മിനിറ്റാണ് തന്നിരിക്കുന്നത്. അവിടെ മുമ്പേ കണ്ട കുറച്ച് പക്ഷികളെയൊക്കെ കാണാമെന്ന് പറഞ്ഞവർ ഡിസ്പ്ലേ ഒക്കെ ചെയ്തിട്ടുണ്ട്. ഔട്ട്ഡോറിലെ 2 സ്ഥലങ്ങളെ നമ്മൾ വണ്ടിയെ കൊണ്ട് കാണിച്ചുള്ളൂ. പിന്നെ ഗൈഡ് നമ്മളെ ഓരോരുത്തർക്കും ഒരു 5 മിനിറ്റാണ് തന്നിരുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളെ തിരിച്ച് ഫ്രണ്ട് സൈഡിൽ തന്നെ വണ്ടിയെ കൊണ്ട് തിരിച്ച് കൊണ്ടുവന്ന് ഇറക്കി. പക്ഷികളെ ഇഷ്ടപ്പെടുന്നവർക്കും കുട്ടികൾക്കും ഒക്കെ നല്ലതുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമാണ് വാസിറ്റ് വെറ്റ്ലാൻഡ് എന്നുള്ള ഷാർജയിലെ സ്ഥലം. നല്ലൊരു കാം ആൻഡ് ക്വയറ്റ് അറ്റ്മോസ്ഫിയറാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഈ വിൻ്റർ സീസണിൽ വരുവാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പം നമുക്ക് അധികം ചൂട് അനുഭവപ്പെടത്തില്ല. അപ്പോൾ ഇവിടെ ഈ ടിക്കറ്റ് എന്ന് പറയുന്നത് 15 ദിർഹമാണ് ഒരാൾക്ക്. കുട്ടികൾക്ക് 12 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഇത് ഫ്രീ ആയിരിക്കും. ഫ്രൈഡേയിലെ ടൈമിംഗ് എന്ന് പറയുന്നത് 2:30 മുതൽ 6:30 വരെ, വൈകുന്നേരം 6:30 വരെയാണ്. സാറ്റർഡേയിൽ, അതായത് ശനിയാഴ്ച 11 മണി തൊട്ട്, രാവിലെ 11 മണി തൊട്ട് വൈകിട്ട് 6:30 വരെ. ഇപ്പം ചൊവ്വാഴ്ച ഇവിടെ ഓപ്പൺ ആയിരിക്കില്ല, അത് തുറക്കത്തില്ലെന്നാണ് പറയുന്നത്. പിന്നെ സൺഡേ തൊട്ട് തേഴ്സ്ഡേ വരെ 9 o'clock തൊട്ട് 6:30 PM ഈവനിങ് വരെയാണ് ഓപ്പൺ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിനിടയ്ക്ക് ട്യൂസ്ഡേ ഇല്ലെന്നാണ് പറയുന്നത്. അതൊന്ന് വെബ്സൈറ്റിൽ ചെക്ക് ചെയ്തിട്ട് പോകുന്നവർ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയറും കമൻറ്റ് ചെയ്യുക. അപ്പം ബുദ്ധിമുട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ഗുഡ് ബൈ.